അബാബീൽ. കാബയെ നശിപ്പിക്കാനായി ആനപ്പടയുമായി വന്ന അബ്രഹത്തിന്റെ സൈന്യത്തെ തകർക്കാൻ വേണ്ടി അള്ളാഹു അയച്ച പക്ഷികളാണ് അബാബീൽ പക്ഷികളെന്ന് സൂറത്തുൽ ഫീൽ സൂക്തം 3 പ്രതിപാദിച്ചതായി കാണാം. ചുട്ടുപഴുപ്പിച്ച കളിമൺ ശിലകൾ കൊണ്ട് എറിയുന്ന പക്ഷിക്കൂട്ടങ്ങളെ അവർക്കുനേരെ അവൻ അയക്കുകയുണ്ടായി. എന്നിട്ട് അവരെ ചവച്ചുതുപ്പിയ വൈക്കോൽ പോലെയാക്കി. കൂട്ടം കൂട്ടമായി വന്ന ചെറുപക്ഷികൾ അവയുടെ കൊക്കുകളിലും കാലുകളിലും സിജ്ജിൽ കല്ലുകളുണ്ടായിരുന്നു. അവ അബ്രഹത്തിന്റെ സൈന്യത്തിന് മേലെ വട്ടമിട്ട് പറക്കുകയും നരകാഗ്നിയിലെ ഈ കല്ലുകൾ വർഷിപ്പിക്കുകയും ചെയ്തു. അതുമൂലം അവർ വൈക്കോൽ പോലെ ആയിത്തീർന്നു. അഹങ്കാരം പെരുത്ത വലിയ ഒരു പടയെ നശിപ്പിക്കാൻ അള്ളാഹു ഉപയോഗിച്ചത് അവർക്കിടയിൽ തന്നെ അള്ളാഹുവിന്റെ ഇച്ഛകളെ അനുസരിക്കുന്ന ഒരു കൂട്ടം പക്ഷികളെയാണ് എന്നത് നമുക്കിടയിൽ ചിന്തനീയം തന്നെയാണ്.